ഹായ് സ്റ്റുഡൻസ്, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സ്റ്റെം സെൽ റിസർച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയ്ക്ക് അതിൻ്റെ ഹിസ്റ്ററി നോക്കാം. സ്റ്റെം സെൽ റിസർച്ചിൻ്റെ ഹിസ്റ്ററി നോക്കാം. ഹിസ്റ്ററി ഓഫ് ഹ്യൂമൻ എംബ്രിയോണിക് സ്റ്റെം സെൽ റിസർച്ച്. ഇൻ 1998 ജെയിംസ് തോംസൺ ഐസൊലേറ്റഡ് സെൽസ് ഫ്രം ദ ഇന്നർ സെൽ മാസ് ഓഫ് ദി ഏർലി എംബ്രിയോ ആൻഡ് ഡെവലപ്ഡ് ദ ഫസ്റ്റ് ഹ്യൂമൻ എംബ്രിയോണിക് സ്റ്റെം സെൽ ലൈൻസ്. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റെം സെൽ ഐസൊലേറ്റ് ചെയ്തത് ഇൻ 1998 ആണ്. ആരാണ്? ജെയിംസ് തോംസൺ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. അദ്ദേഹമാണ് ആദ്യമായിട്ട് എംബ്രിയോയുടെ ഏർലി എംബ്രിയോയുടെ ഇന്നർ സെൽ മാസിൽ നിന്നാണ് എന്തിനെ ഐസൊലേറ്റ് ചെയ്തത്? ഈ ഹ്യൂമൻ എംബ്രിയോണിക് സ്റ്റെം സെൽസിനെ ഐസൊലേറ്റ് ചെയ്തിട്ട് എംബ്രിയോണിക് സ്റ്റെം സെൽ ലൈൻസ് ഉണ്ടാക്കി, അല്ലേ? സ്റ്റെം സെൽ ലൈൻസ് പ്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ, ഇൻ 1998 ജോൺ ഗിയർഹാർട്ട് ഡിറൈവ്ഡ് ഹ്യൂമൻ എംബ്രിയോണിക് ജേം സെൽസ് ഫ്രം സെൽസ് ഇൻ ഫീറ്റൽ ഗൊണാഡൽ ടിഷ്യു. അതിനുശേഷം അത് 1998 തന്നെ ജോൺ ഗിയർഹാർട്ട് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് എന്ത് ചെയ്തു? ഹ്യൂമൻ എംബ്രിയോണിക് ജേം സെൽസ് ഇതിനെ പ്രൊഡ്യൂസ് ചെയ്ത് എന്തിൽ നിന്നാണ്? ഫീറ്റൽ ഗൊണാഡൽ ടിഷ്യൂവിൽ നിന്നും ഹ്യൂമൻ എംബ്രിയോണിക് ജേം സെൽസിനെ പ്രൊഡ്യൂസ് ചെയ്തു. പ്ലൂറിപൊട്ടൻറ്റ് സ്റ്റെം സെൽ ലൈൻസ് വെയർ ഡെവലപ്ഡ് ഫ്രം ബോത്ത് ദ സോഴ്സസ്. അങ്ങനെ അതിൽ നിന്ന് എന്ത് ചെയ്തു? പ്ലൂറിപൊട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെം സെൽ ലൈൻസിനെ പ്രൊഡ്യൂസ് ചെയ്തു. സ്റ്റെം സെൽ ലൈൻസ്, സെൽ ലൈൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സെൽ ലൈൻസ് എന്ന് പറഞ്ഞാൽ സ്റ്റെം സെൽസ് ആണ്. ഇവരെന്ത് ചെയ്യും? നമ്മൾ കൾച്ചർ ലബോറട്ടറി കണ്ടീഷൻസിലൊക്കെ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെൽസിനെയാണ് സ്റ്റെം സെൽ ലൈൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഇപ്പം ഫസ്റ്റ് ജനറേഷൻ കാണും. ആ ഒരു ഫസ്റ്റ് നമ്മൾ ഐസൊലേറ്റ് ചെയ്ത് കുറേ സ്റ്റെം സെൽസിനെ, അതിനെ ഫസ്റ്റ് നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യും. കൾച്ചറൽ മീഡിയ കോമ്പോസിഷൻ എല്ലാം വെച്ചിട്ട് ലബോറട്ടറി കണ്ടീഷനിൽ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യും. അങ്ങനെ സ്റ്റാൻഡർഡൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒപ്റ്റിമം കണ്ടീഷനിൽ, ലബോറട്ടറി കണ്ടീഷനിൽ ഈ സ്റ്റെം സെൽസിനെ വളർത്താൻ ആരംഭിക്കും. അങ്ങനെ ഓരോ ജനറേഷൻ കഴിയുമ്പോഴും, ഓരോ ജനറേഷൻ പാസ് ചെയ്യുമ്പോഴും ഈ സെൽസിനെ പാസ് ചെയ്താണ് പോകുന്നത്. അതായത് ഒരു ഡിഷിൽ നമ്മൾ ഈ സെൽസിനെ വളർത്തുവാണെങ്കിൽ ആ ഡിഷ് നിറയുമ്പോൾ എന്ത് ചെയ്യും നമ്മൾ? ഒരു 80% ഒക്കെ ഗ്രോത്ത് ആകുമ്പം നമ്മളതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് സെൽസിനെ എടുത്ത് പുതിയ ഡിഷിലേക്ക് ഇടും. ആ സെൽസ് പിന്നെ ഒരു 80% കോൺഫ്ലുവൻസി എന്നാണ് പറയുന്നത്. സെൽസിൻ്റെ ആ ഒരു തിക്നെസ്സിനെ നമ്മൾ കോൺഫ്ലുവൻസി, സെൽ ഡെൻസിറ്റി കോൺഫ്ലുവൻസി എന്നാണ് പറയുന്നത്. 80% ആ ഡിഷിൽ നിറയുമ്പോൾ നമ്മൾ പിന്നെ ആ സെൽസിനെ എടുത്ത് അടുത്ത ഡിഷിലേക്ക് ഇടും. കാരണം എന്താണ്? 100% ആവാൻ നമ്മൾ സമ്മതിക്കത്തില്ല. സെല്ലിൻ്റെ ഗ്രോത്ത് 100% ആയി എന്ത് സംഭവിക്കും? ലാഗ് ഫേസിലേക്ക് പോകും, അല്ലെ? ഡെത്ത് ഫേസിലേക്ക് പോവും. അങ്ങനെ എന്ത് സംഭവിക്കും? സെൽസ് ഹെൽത്തി അല്ലാതായി മാറും. ഡെത്ത് ഫേസിലേക്ക് പോയാൽ സെൽ ഡെത്ത് സംഭവിക്കും. അതുകൊണ്ട് തന്നെ നമ്മളതാണ് 80% കോൺഫ്ലുവൻസിൽ തന്നെ സെൽസിനെ പാസ് ചെയ്ത് നെക്സ്റ്റ് ഫ്ലാസ്കിലേക്ക് അല്ലെങ്കിൽ ഡിഷസിലേക്ക് മാറ്റും. അതിനെയാണ് സെൽ ലൈൻസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ 1999 ഫസ്റ്റ് സക്സസ്ഫുൾ ഹ്യൂമൻ ട്രാൻസ്പ്ലാന്റ് ഓഫ് ഇൻസുലിൻ മേക്കിംഗ് സെൽസ് ഫ്രം കാഡിവേഴ്സ്. കാഡിവേഴ്സിൽ നിന്ന് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്തു? ട്രാൻസ്പ്ലാന്റ് ചെയ്തു, ഹ്യൂമൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ഇൻസുലിൻ മേക്കിംഗ് സെൽസിൻ്റെ ട്രാൻസ്പ്ലാന്റ് ആണ് ചെയ്തത്. 2001 എന്ത് ചെയ്തു? ഫസ്റ്റ് ക്ലോൺഡ് ഹ്യൂമൻ എംബ്രിയോസ് ക്രിയേറ്റഡ് ബൈ അഡ്വാൻസ്ഡ് സെൽ ടെക്നോളജി. അഡ്വാൻസ്ഡ് സെൽ ടെക്നോളജി വഴി ഫസ്റ്റ് ക്ലോൺഡ് ഹ്യൂമൻ എംബ്രിയോസിനെ ക്രിയേറ്റ് ചെയ്തു. 2004 ഹാർവാർഡ് റിസർച്ചേഴ്സ് ഗ്രോ സ്റ്റെം സെൽസ് ഫ്രം എംബ്രിയോസ്. 2004 നിന്ന് വളരെ റീസെൻ്റ് ആണ്, അല്ലേ? റീസെൻ്റ് എന്ന് പറയുമ്പോൾ എത്രയാണ്? ഏകദേശം ഒരു 17 ആയിട്ടുണ്ടെങ്കിൽ പോലും എന്താണ് നമുക്ക് റീസെൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു ഏരിയ ആണല്ലേ. ഹാർവാർഡ് റിസർച്ചേഴ്സ് ആണ് ഈ സ്റ്റെം സെല്ലിനെ ഗ്രോ എന്താണ് എംബ്രിയോസിൽ നിന്ന് സ്റ്റെം സെൽസിനെ ഐസൊലേറ്റ് ചെയ്ത് ഗ്രോ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ. ഇനി എന്താണ് സ്റ്റെം സെൽസ് എന്ന് നോക്കാം. എ സെൽ ദാറ്റ് ഹാസ് ദ അബിലിറ്റി ടു കണ്ടിന്യൂസ്ലി ഡിവൈഡ് ആൻഡ് ഡിഫറൻഷിയേറ്റ് ഇൻ ടു വേരിയസ് അതർ കൈൻഡ്സ് ഓഫ് സെൽസ് ഓർ ടിഷ്യൂസ് ആർ കാൾഡ് സ്റ്റെം സെൽസ്. സ്റ്റെം സെൽസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം എന്താണ് അത് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് വളരെ പല പല തരത്തിലുള്ള സെൽസും ടിഷ്യൂസും ഒക്കെ ആവാനുള്ള കപ്പാസിറ്റി ഉള്ള സെൽസിനെയാണ് സ്റ്റെം സെൽസ് എന്ന് പറയുന്നത്. ഈ പിക്ചറിൽ നോക്കിക്കേ, ഒരു സിംഗിൾ സെല്ലാണ്, അല്ലേ? ഒരു സിംഗിൾ സെല്ല്, ഇതിപ്പോൾ ഒരു സ്റ്റെം സെല്ലാണെന്ന് നിങ്ങൾ അസ്യൂം ചെയ്താൽ ഈ സെൽസിന് എന്തായി പറയാൻ പറ്റും? റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെ? രണ്ടെണ്ണം അതേ ടൈപ്പ് ആയിട്ട് റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ റെപ്ലിക്കേറ്റ് ചെയ്യുന്ന സെൽസിന് എന്താണ് ഓരോന്നിനും ഓരോ സെൽ ടൈപ്പായി മാറാനും പറ്റും.
ഓക്കെ ഇപ്പോൾ ഈ സെല്ലിന് ചിലപ്പോൾ എന്താണ് ഹാർട്ടിലെ സെൽസാക്കി മാറ്റാൻ പറ്റും, ഇതിന് ചിലപ്പോൾ നെർവ് സെല്ലായി മാറാൻ പറ്റും. അപ്പം റെപ്ലിക്കേറ്റ് ചെയ്യാനും പറ്റും, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സെൽസ് ഫോം ചെയ്യാനും പറ്റുന്ന സെൽസാണ് നമ്മുടെ എന്താണെന്ന് പറയുന്നത് സ്റ്റെം സെൽസ് എന്ന് പറയുന്നത്. ഇനി പ്രോപ്പർട്ടീസ് ഓഫ് സ്റ്റെം സെൽസ് നോക്കാം. ഓൾ സ്റ്റെം സെൽസ് റിഗാർഡ്ലെസ് ഓഫ് ദെയർ സോഴ്സ് ദേ ഹാവ് ത്രീ ജനറൽ പ്രോപ്പർട്ടീസ്. ഏതൊരു സ്റ്റെം സെല്ലാണെങ്കിലും, ഇപ്പോൾ എവിടെ നിന്ന് എടുത്ത സ്റ്റെം സെല്ലാണെങ്കിലും എന്താണ് അതിനൊരു ത്രീ പ്രോപ്പർട്ടീസ് ഉണ്ട്. എന്താണ്? ദേ ആർ ക്യാപ്പബിൾ ഓഫ് ഡിവൈഡിങ് ആൻഡ് റിന്യൂവിങ് ദംസെൽസ് ഫോർ ലോങ് പീരീഡ്സ്. അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും, അതുപോലെ തന്നെ എന്താണ് റിന്യൂ ചെയ്യാനും പറ്റും. ഇപ്പം നമ്മൾ ക്യാൻസർ എടുക്കുകയാണെങ്കിൽ എന്താണ് ക്യാൻസറിൽ എന്താ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് അൺകൺട്രോൾഡ് ആയിട്ടുള്ള സെൽ ഗ്രോത്തിന് കാരണം എന്താണ്? അവിടെ ക്യാൻസർ സ്റ്റെം സെൽസ് എന്ന് പറയുന്ന ഒരു സ്മോൾ പോപ്പുലേഷൻ ഓഫ് സെൽസ് ആണ്. ഇവരാണ് എന്ത് ചെയ്യുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. ഓക്കെ, അതുപോലെയാണ് ഈ സ്റ്റെം സെൽസും. ഓക്കെ, ദേ ആർ അൺസ്പെസിഫൈഡ്. അൺസ്പെസിഫൈഡ് എന്ന് പറയുമ്പോൾ എന്താണ്, അവർക്ക് ഓൾറെഡി ഡിറ്റർമിൻഡ് അല്ല. ഇപ്പം നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊരു സ്റ്റെം സെല്ലിനെ നമുക്കിപ്പോൾ ഒരു ന്യൂറോൺ സെൽ അല്ലെങ്കിൽ ഒരു ഹാർട്ട് സെല്ലൊക്കെ മാറ്റണമെങ്കിൽ, ഹാർട്ടിലെ ഒരു കാർഡിയാക് എപ്പിത്തീലിയൽ സെൽസൊക്കെ ആക്കണമെങ്കിൽ നമുക്കതിനെ അങ്ങനെ ആക്കി മാറ്റാൻ പറ്റും. ഓക്കെ, അതായത് എന്താണ്, അവർ സ്പെസിഫൈഡ് അല്ല അവരുടെ ഫങ്ഷൻ, അവരെന്തായി മാറണം, അവരുടെ ഫേറ്റ് ഒരിക്കലും സ്പെസിഫൈഡ് ആയിട്ടില്ല. ഓക്കെ, ദേ ക്യാൻ ഗീവ് റൈസ് ടു സ്പെഷ്യലൈസ്ഡ് സെൽ ടൈപ്സ്. എന്താണ്, അവർക്ക് പലതരത്തിലുള്ള സെൽ ടൈപ്സ് ആക്കാനും മാറാനുമുള്ള കഴിവുള്ളവരാണ് ഈ സ്റ്റെം സെൽസ് എന്ന് പറയുന്നത്. ഈ സ്റ്റെം സെൽ എന്താണ് നോക്കിക്കേ, അവർ നോക്കി ഡിഫറൻഷ്യേറ്റ് ചെയ്യാനും പറ്റും, അവർക്ക് സെൽഫ് റിന്യൂവലിനുള്ള കപ്പാസിറ്റി ഉണ്ട്. സെൽഫ് റിന്യൂവൽ എന്ന് പറയുന്നത് എന്താണ്, അൺലിമിറ്റഡ് സെൽ ഡിവിഷൻ. ഒരു സെല്ല് തന്നെ പല അൺലിമിറ്റഡ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് പോകാനുള്ള ഒരു കപ്പാസിറ്റിയാണ് നമ്മൾ സെൽഫ് റിന്യൂവൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഡിഫറൻഷ്യേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫങ്ഷനേറ്റഡ് ആയിട്ട്, അതായത് സ്പെഷ്യലൈസ്ഡ്, ഈ ഡിവൈഡ് ചെയ്യുന്ന സെൽസിന് സ്പെഷ്യലായിട്ടൊരു ഫങ്ഷൻ ഫേറ്റ് ഉണ്ടാകുമ്പോൾ, അതായത് ഇപ്പോൾ ഈ ഡിവൈഡ് ചെയ്യുന്ന സ്റ്റെം സെൽ എന്തായി മാറും, ഒരു വൈറ്റ് ബ്ലഡ് സെല്ലായി മാറിയെങ്കിൽ അതിനെ ഡിഫറൻഷ്യേറ്റഡ് സെൽ എന്ന് പറയാൻ പറ്റും. പിന്നെ ഈ സെല്ലിന് ഒരിക്കലും വേറൊരു സെല്ലായിട്ട് മാറാൻ പറ്റത്തില്ല. ഓക്കെ, ഇപ്പോൾ ഡിഫറൻഷ്യേറ്റഡ് സെൽസിൻ്റെ ഫേറ്റ് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, പക്ഷേ സ്റ്റെം സെല്ലിൻ്റെ ഫേറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, സ്റ്റെം സെൽസ് ഡിവൈഡ് ചെയ്ത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഡിഫറൻഷ്യേറ്റഡ് സെൽസിനെ ഒരിക്കലും നമുക്ക് ബാക്ക് ടു സ്റ്റെം സെൽ ആക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഡിഫറൻസ് മനസ്സിലായോ? ഇനി മൂന്ന് ടേമുണ്ട്. സെൽഫ് റിന്യൂവബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്, എ സെൽ ദാറ്റ് ഹാസ് ദ അബിലിറ്റി ടു കണ്ടിന്യൂസ്ലി ഡിവൈഡ്. ഇതെല്ലാം തന്നെ സ്റ്റെം സെൽസിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഓക്കെ, ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ സെൽഫ് റിന്യൂവൽ കപ്പാസിറ്റി ഉണ്ട്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ പ്ലൂറിപൊട്ടൻ്റ് ആണ്. പ്ലൂറിപൊട്ടൻസി എന്ന് പറഞ്ഞാൽ എന്താണ്, എബിലിറ്റി ടു ഡിവലപ് ഇൻ ടു സെവറൽ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് സെൽസ് ഓർ ടിഷ്യൂസ്. അതായത് പല തരത്തിലുള്ള സെൽ ടൈപ്സായി മാറാനുള്ള കഴിവിനെയാണ് പ്ലൂറിപൊട്ടൻസി എന്ന് പറയുന്നത്. ടോട്ടിപൊട്ടൻസി എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു കംപ്ലീറ്റ് എംബ്രിയോ ആയി മാറാനുള്ള കഴിവിനെയാണ് എന്തെന്ന് പറയുന്നത്, ടോട്ടിപൊട്ടൻസി എന്ന് പറയുന്നത്. സ്റ്റെം സെൽസിന് എന്ത് പ്രോപ്പർട്ടി ഉള്ളത്, പ്ലൂറിപൊട്ടൻ്റ് പ്രോപ്പർട്ടിയാണുള്ളത്. പിന്നെ റിപ്പയർ, എബിലിറ്റി ടു റിട്ടേൺ ഫങ്ഷൻ ടു ഡാമേജ്ഡ് സെൽസ് ഇൻ ലിവിങ് ഓർഗാനിസംസ്. ലിവിങ് ഓർഗാനിസത്തിൽ എന്താണ് ഡാമേജ്ഡ് സെൽസിനെയൊക്കെ റിപ്പയർ ചെയ്യുന്നത് ആരാണ്, ഈ സ്റ്റെം സെൽസാണ്. അപ്പോൾ ഇത് ഈ മൂന്നെണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെം സെല്ലിൻ്റെ പ്രോപ്പർട്ടിയാണ്. സെൽഫ് റിന്യൂവൽ പ്ലൂറിപൊട്ടൻ്റ് ആണ്, പിന്നെന്താണ് റിപ്പയർ ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്. ഇനി സ്റ്റെം സെൽ ടൈപ്സ് നോക്കുവാണെങ്കിൽ പലതരത്തിലുള്ള സ്റ്റെം സെൽസ് ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്, ടോട്ടിപൊട്ടൻ്റ്. ടോട്ടിപൊട്ടൻസി എന്ന് പറഞ്ഞാൽ എന്താണ്, ദ എബിലിറ്റി ടു ഡിഫറൻഷ് ഇൻ ടു ഓൾ ടൈപ്സ്. എല്ലാ ടൈപ്പ് സെല്ലും ആവാനുള്ള കഴിവിനെയാണ് ടോട്ടിപൊട്ടൻ്റ് എന്ന് പറയുന്നത്. ക്യാൻ ഫോം എനി സെൽ ഓഫ് ദി എംബ്രിയോ ആസ് വെൽ ആസ് ദ പ്ലാസന്റ. ഏത് സെല്ലായി, എംബ്രിയോയുടെ ഏത് സെല്ലായി മാറാനുള്ള കഴിവിനെയാണ് ടോട്ടിപൊട്ടൻസി എന്ന് പറയുന്നത്. പ്ലൂറിപൊട്ടൻ്റ് എന്ന് പറയുന്നത് എന്താണ്, എല്ലാ സെല്ലായി മാറാൻ പറ്റത്തില്ല, പക്ഷെ ഓൾമോസ്റ്റ്, എംബ്രിയോയിൽ ഓൾമോസ്റ്റ് എല്ലാ സെൽസും ആയി മാറാനുള്ള കഴിവിനെയാണ് പ്ലൂറിപൊട്ടൻസി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മൾട്ടിപൊട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ക്യാൻ ഡിഫറൻഷ്യേറ്റ് ഇൻ ടു മൾട്ടിപ്പിൾ സ്പെഷ്യലൈസ്ഡ് സെൽസ് ഓഫ് എ ക്ലോസ് റിലേറ്റഡ് ഫാമിലി ഓഫ് സെൽസ്. ഒരു ഫാമിലി ഓഫ് സെൽസിൻ്റെ ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള പലതരത്തിലുള്ള സെൽസ് ആവാനുള്ള കഴിവിനെയാണ് മൾട്ടിപൊട്ടൻ്റ് എന്ന് പറയുന്നത്. അതായത് എക്സാമ്പിളാണ് ഹെമറ്റോപോയറ്റിക് സ്റ്റെം സെൽസ്. ഹെമറ്റോപോയറ്റിക് സ്റ്റെം സെൽസ് നമ്മൾ ഇനി പറയുന്നതായിരിക്കും. അടുത്ത ഒലിഗോപൊട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ദ എബിലിറ്റി ടു ഡിഫറൻഷ്യേറ്റ് ഇൻ ടു എ ഫ്യൂ സെൽസ് സെൽ ടൈപ്സ്. വളരെ
കുറച്ച് സെൽ ടൈപ്സ് ആയിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാനുള്ള കഴിവിനെയാണ് ഒലിഗോ പൊട്ടൻ്റ് എന്ന് പറയുന്നതിന് എക്സാമ്പിളാണ് ലിംഫോയിഡ്. ഇനി യൂണി പൊട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ദീസ് സെൽസ് ഓൺലി പ്രൊഡ്യൂസ് വൺ സെൽ ടൈപ്പ്. ആകെ യൂണി എന്ന് പറയുമ്പോൾ എന്താണ്, വൺ എന്നല്ലേ മീനിങ്. അപ്പം ഒരു ടൈപ്പ് സെൽ മാത്രമായി മാറാനുള്ള കഴിവിനെയാണ് യൂണി പൊട്ടൻ്റ് എന്ന് പറയുന്നത്. ബട്ട് ഹാവ് ദ പ്രോപ്പർട്ടി ഓഫ് സെൽഫ് റിന്യൂവൽ വിച്ച് ഡിസ്റ്റിംഗ്വിഷസ് ദം ഫ്രം നോൺ സ്റ്റെം സെൽസ്. ഇവർക്ക് എന്താവാനുള്ള കഴിവുണ്ട്, ഇവർക്ക് സെൽഫ് റിന്യൂവൽ കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സെൽസിനെ മറ്റ് എന്താണ് നോൺ സ്റ്റെം സെൽസുമായിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, യൂണിപൊട്ടൻ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു സെൽ ടൈപ്പ് ആവാനായി മാറാനുള്ള കഴിവേ ഉള്ളൂ. പക്ഷേ ഇവർക്ക് എന്തുണ്ട്, സെൽഫ് റിന്യൂവൽ കപ്പാസിറ്റി ഉണ്ട്. എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ മസിൽ സ്റ്റെം സെല്ല്, കാർഡിയാക് സ്റ്റെം സെൽസൊക്കെയാണ് എക്സാമ്പിൾ. ഇനി നമ്മൾ ഹ്യൂമൻസിൻ്റെ സ്റ്റെം സെൽസ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ക്ലാസിഫിക്കേഷൻ നോക്കാം. ഹ്യൂമൻ സ്റ്റെം സെൽസിൻ്റെ ക്ലാസിഫിക്കേഷൻ. ഇപ്പോൾ ഹ്യൂമൻ സ്റ്റെം സെൽസിനെ നമുക്ക് മെയിനായിട്ടും നാലായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ എംബ്രിയോണിക് സ്റ്റെം സെൽസ്, സെക്കൻഡ് വൺ എന്ന് പറയുമ്പോൾ ഫീറ്റൽ സ്റ്റെം സെല്ല്, തേർഡ് എന്ന് പറയുമ്പോൾ ഇൻഫൻറ്റ് സ്റ്റെം സെല്ല്, ആൻഡ് ലാസ്റ്റ് വൺ ഈസ് അഡൽട്ട് സ്റ്റെം സെല്ല്. അങ്ങനെ നാല് സ്റ്റെം സെൽസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇൻഫൻറ്റ് സ്റ്റെം സെൽസിന് എക്സാമ്പിളാണ് എന്താണ്, അംബിലിക്കൽ കോഡ് ബ്ലഡ് സ്റ്റെം സെൽസ് ഉണ്ടല്ലോ, അവരാണ് ഇൻഫൻറ്റ് ബ്ലഡ് സെൽസിന് എക്സാമ്പിൾ. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാറ്റഗറി ആണുള്ളത്, എംബ്രിയോണിക് സ്റ്റെം സെൽസും അഡൽട്ട് സ്റ്റെം സെൽസും. നിങ്ങൾക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളത് എംബ്രിയോണിക് സ്റ്റെം സെൽസും അഡൽട്ട് സ്റ്റെം സെൽസുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എംബ്രിയോണിക് സ്റ്റെം സെൽസ് എന്താണെന്ന് നോക്കാം. എംബ്രിയോണിക് സ്റ്റെം സെൽസ് ആർ ഡിറൈവ്ഡ് ഫ്രം ദ സെൽസ് ഇൻ ദ ഇന്നർ സെൽ മാസ് ഓഫ് ദി ഡെവലപ്പിംഗ് ബ്ലാസ്റ്റോസിസ്റ്റ്. അപ്പം നമ്മൾ ബ്ലാസ്റ്റോസിസ്റ്റ് എന്താണെന്ന് പഠിച്ചു അല്ലേ, ബ്ലാസ്റ്റിലെ എന്താണെന്ന് പഠിച്ചു. മാമൽസിലെ ബ്ലാസ്റ്റോലാ സ്റ്റേജിനെയാണ് നമ്മൾ ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് പറയുന്നത്. ബ്ലാസ്റ്റോസിസ്റ്റിൻ്റെ ഇന്നർ സെൽ മാസിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇന്നർ സെൽ മാസിൽ നിന്നാണ് എംബ്രിയോണിക് സ്റ്റെം സെൽസ് ഡിറൈവ് ചെയ്തിട്ടുള്ളത്. ഹ്യൂമൻ എംബ്രിയോണിക് സെൽസ് ആ സ്റ്റെം സെൽസ് ആർ ഡിറൈവ്ഡ് ഫ്രം എംബ്രിയോസ് ദാറ്റ് ഡെവലപ്ഡ് ഫ്രം അൺയൂസ്ഡ് എഗ്സ് ദാറ്റ് വെയർ ഫെർട്ടിലൈസ്ഡ് ഇൻ വിട്രോ ഇൻ ആൻ ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ ക്ലിനിക്ക്. ഹ്യൂമൻ എംബ്രിയോണിക് സ്റ്റെം സെൽസ് എവിടെ നിന്നാണ് എടുക്കുന്നത്, അതായത് അൺയൂസ്ഡ് എഗ്സിൽ നിന്ന്, അതായത് ആർട്ടിഫിഷ്യലായിട്ട് ഫെർട്ടിലൈസ് ചെയ്ത ഇൻവിട്രോ കണ്ടീഷനിൽ, ലബോറട്ടറി കണ്ടീഷനിൽ ആർട്ടിഫിഷ്യലായിട്ട് ഫെർട്ടിലൈസ് ചെയ്ത എഗ്സിൽ നിന്നുമാണ്, എഗ്സിൽ നിന്നുണ്ടായ എംബ്രിയോസിൽ നിന്നുമാണ് നമ്മൾ ഹ്യൂമൻ എംബ്രിയോണിക് സ്റ്റെം സെൽസ് ഡിറൈവ് ചെയ്യുന്നത്, ഐസൊലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ ഇപ്പം വയറ്റിൽ കിടക്കുന്ന ഒരു കൊച്ചിൻ്റെ എടുക്കാൻ പറ്റുമോ, ഇല്ല. അപ്പം നമുക്ക് എക്സ്പെരിമെൻ്റൽ ആവശ്യത്തിന് അല്ലെങ്കിൽ എന്താണ് അങ്ങനെയുള്ള സ്റ്റെം സെൽ തെറാപ്പിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ലാബ് കണ്ടീഷനിൽ, ഇൻവിട്രോ കണ്ടീഷനിൽ അൺഫെർട്ടിലൈ ഇൻവിട്രോ കണ്ടീഷനിൽ ഫെർട്ടിലൈസ് ചെയ്യിപ്പിച്ച, ആർട്ടിഫിഷ്യലായിട്ട് ഫെർട്ടിലൈസ് ചെയ്യിപ്പിച്ച എംബ്രിയോസിൽ നിന്നുമാണ് നമ്മൾ സ്റ്റെം സെൽസിനെ ഐസൊലേറ്റ് ചെയ്യുന്നത്. They have been donated for research with the informed consent of the doctors. Human embryonic stem cells are not derived from eggs fertilized in women's body. ഞാൻ പറഞ്ഞല്ലോ, വുമൻസിൻ്റെ അതായത് നോർമൽ പ്രഗ്നൻസിയിൽ ഉണ്ടായ എംബ്രിയോയുടെ അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത് സ്റ്റെം സെൽ തെറാപ്പിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള റിസർച്ച് ഓറിയൻറ്റഡ് സ്റ്റഡീസിനെല്ലാം തന്നെ ആർട്ടിഫിഷ്യലായിട്ട് ഡെവലപ്പ് ചെയ്ത എംബ്രിയോസിൽ നിന്നാണ് നമ്മൾ ഹ്യൂമൻ സ്റ്റെം സെൽസിനെ ഐസൊലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഡെറിവേഷൻ ആൻഡ് യൂസ് ഓഫ് എംബ്രിയോണിക് സ്റ്റെം സെൽസ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് പറയുന്ന 5 to 6 ഡേയ്സിലുള്ള സ്റ്റേജിലാണ്. ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് 5 to 6 ഡേയ്സ് ആകുമ്പോൾ നമുക്ക് ബ്ലാസ്റ്റോസിസ്റ്റ് ഫോം ചെയ്യും. അതിന് ഔട്ടർ സെൽസ് ആണ് എന്ത് ഫോം ചെയ്യുന്നത്, പ്ലാസൻ്റ ഫോം ചെയ്യുന്നത് അല്ലേ. ഔട്ടർ ലേയേഴ്സ് സെൽസ് ആണ് നമ്മൾ പ്ലാസൻ്റ ഫോം ചെയ്യുന്നത്. ഇന്നർ സെൽ മാസ് ഉണ്ട് അല്ലേ, ഇന്നർ സെൽസ് ഫോംസ് ദ ഫീറ്റസ്. അപ്പോൾ ഫീറ്റസിനെ നമ്മുടെ മദറിൻ്റെ യൂട്രസുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന പ്ലാസൻ്റ എന്ന് പറയുന്നത് ഇതിൻ്റെ ബ്ലാസ്റ്റോസിസ്റ്റിൻ്റെ ഔട്ടർ സെൽസ് ആണ്. അതുപോലെ ഇന്നർ സെൽസ് എന്ന് പറയുന്നതാണ് നമ്മുടെ എന്താണ് ഫീറ്റസ് ആയിട്ട് ഫോം ചെയ്യുന്നത്. എന്നിട്ട് എന്താണ് ഐസൊലേറ്റ് ഇന്നർ സെൽ മാസ്. അങ്ങനെ ഇന്നർ സെൽ മാസിൽ നിന്ന് നമ്മൾ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ബ്ലാസ്റ്റോസിസ്റ്റിൽ നിന്ന് ഇന്നർ സെൽ മാസിനെ നമ്മൾ ഐസൊലേറ്റ് ചെയ്യുന്നു. ഐസൊലേറ്റ് ചെയ്തിട്ട് എന്താണ്, അപ്പോൾ ഐസൊലേറ്റ് ചെയ്യുമ്പോൾ എംബ്രിയോ നഷ്ടപ്പെടുമല്ലോ അല്ലേ. എന്നിട്ട് ഈ സെൽസിനെ, ഇന്നർ സെൽ മാസിനെ മാത്രം നമ്മൾ കൾച്ചറിൽ ചെയ്യുന്നു, കൾച്ചർ ചെയ്യുന്നു. അതായത് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എന്താണ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കൾച്ചർ മീഡിയയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. അതായത് വളരെ സ്റ്റാൻഡർഡൈസ്ഡ് ആയ ലബോറട്ടറി കണ്ടീഷൻസിൽ സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ടുള്ള കൾച്ചറൽ മീഡിയ ഒക്കെയാണ് നമ്മൾ ഈ ഒരു കൾച്ചർ സെൽസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ സെൽസൊക്കെ കൾച്ചർ ചെയ്യാൻ. കാരണം എന്താണ്, കണ്ടാമിനേഷൻ അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. വളരെ ഹൈജീനിക് ആയിരിക്കണം, വളരെ സ്റ്റെറൈൽ ആയിരിക്കണം എൻവയോൺമെൻ്റ് എല്ലാം. അപ്പോൾ അങ്ങനെ കൾച്ചർ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഡിഷിൽ വളർത്തുന്നു ഈ സെൽസിനെ, നമ്മൾ കൾച്ചർ ഡിഷസിൽ വളർത്തുന്നു. ഈ സെൽസിന് എന്തായി മാറാൻ പറ്റും? ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സെൽസ് ആയിട്ട് മാറാൻ പറ്റും. അതായത് കുറച്ച് സെൽസിന് ലിവർ സെൽസ് ആയിട്ട് മാറാൻ പറ്റും, മറ്റേ കിഡ്നി സെൽസ് ആവാൻ പറ്റും, കുറച്ച് സെൽസിന് ഹാർട്ട് മസിൽ സെൽസ് ആയിട്ട് മാറാൻ പറ്റും. ഇങ്ങനെ ഹാർട്ട് മസിൽ സെൽസ്, അതായത് ഇങ്ങനെ കൂട്ടത്തോടെ വളർത്തുന്ന സെൽസിൽ നിന്ന് നമ്മൾ ഐസൊലേറ്റ് ചെയ്തെടുക്കണം സെർട്ടൺ ടൈപ്പ് ഓഫ് സെൽസ്. അതെന്തെങ്കിലും മാർക്കറൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഇന്ന ഹാർട്ട് സെൽസിൽ എക്സ്പ്രസ് ആവുന്ന കുറച്ച് പ്രോട്ടീൻ കാണും. അങ്ങനെ അതിന് സ്പെസിഫൈഡ് ആയിട്ടുള്ള ഡൈസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അവരെ മനസ്സിലാവും. ഓക്കെ, അങ്ങനെ നമ്മൾ ഓരോരോ ടൈപ്പ് സെൽസിനെ ഐസൊലേറ്റ് ചെയ്യുക. ഇനി ഹാർട്ട് മസിൽ സെൽസിന് എന്തെങ്കിലും ഹാർട്ടിന് റിപ്പയർ ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടെങ്കിൽ ഈ ഹാർട്ട് മസിൽസിൻ്റെ സ്റ്റെം സെൽസിനെ നമ്മൾ ഇഞ്ചെക്ട് ചെയ്താൽ ആ ഹാർട്ടിൻ്റെ പ്രോബ്ലം റിപ്പയർ ചെയ്യാൻ പറ്റും. അതാണ് എംബ്രിയോണിക് സ്റ്റെം സെൽസിൻ്റെ എന്താണ് പ്രത്യേകത, യൂസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അഡൾട്ട് സ്റ്റെം സെൽസ് എന്താണെന്ന് നോക്കാം. ഫങ്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? ടു റീപ്ലേസ് ഫിസിയോളജിക്കലി ലോസ്റ്റ് സെൽസ്. അതായത് അഡൾട്ടിൽ ഓർഗൻസ് ഒക്കെ ഉണ്ടല്ലോ, ഓർഗൻസിൽ എന്തെങ്കിലുമൊക്കെ സെൽസ് നമ്മളിപ്പം എന്താണ് ഡാമേജ്ഡ് ആയി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ ലിവർ, ഒരുപാട് ആൽക്കഹോളിക് ആവുന്ന ആളുകളിൽ ലിവർ സ്ക്ലീറോസിസ് വരാറുണ്ട് അല്ലേ. അപ്പോൾ ലിവർ സ്ക്ലീറോസിസ് വന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ലിവറിന് എന്ത് ചെയ്യാൻ പറ്റും? റീജനറേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ അത് അതിനൊരു കഴിവുണ്ടാകും. കാരണം എന്താണ്? ലിവറിലുള്ള സ്റ്റെം സെൽസ് ആണ് അല്ലേ. അപ്പോൾ ആ സ്റ്റെം സെൽസ്, അപ്പോൾ അഡൾട്ടിൻ്റെ അഡൾട്ട് ഹ്യൂമൻ ബോഡിയിലെ ഓർഗൻസിൽ കാണപ്പെടുന്ന സ്റ്റെം സെൽസിനെയാണ് നമ്മൾ അഡൾട്ട് സ്റ്റെം സെൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് എന്താണ്? അതെന്തിനാണ് മെയിനായിട്ടും? എന്തെങ്കിലും ഫിസിയോളജിക്കലായിട്ട് പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ വന്നാൽ, ഡാമേജ് ആയാൽ ഓർഗൻസിലെ ടിഷ്യൂസ് സെൽസൊക്കെ ഡാമേജ്ഡ് ആയാൽ അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഡൽട്ട് സ്റ്റെം സെൽസ് നിലകൊള്ളുന്നത്. അതിന് മെയിൻ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഹെമറ്റോപോയിറ്റിക് സ്റ്റെം സെൽസ് ആണ്. അതുപോലെ തന്നെ ജി ഐ ടി എപ്പിത്തീലിയൽ സെൽസ് ഉണ്ട്. സ്കിന്ന്, ഹെയർ എല്ലാം തന്നെ എന്താണ് സെൽഫ് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നതല്ലേ. സ്കിന്ന് പോയി കഴിഞ്ഞാലും പുതിയ സ്കിന്ന് പെട്ടെന്ന് വരില്ലേ. അതെല്ലാം തന്നെ അതിന് എക്സാമ്പിളാണ്. പിന്നെയോ, ടു ഡിവൈഡ് ഇൻ റെസ്പോൺസ് ടു ടിഷ്യൂ ഇഞ്ചുറി ഓർ ഇൻഫെക്ഷൻ. ടിഷ്യൂ ഇഞ്ചുറിയുടെ ഇൻഫെക്ഷൻ്റെയൊക്കെ സമയത്ത് എന്ത് ചെയ്യും? ഡിവൈഡ് ചെയ്യാനും റെസ്പോൺസ് ചെയ്യാനും റിപ്പയർ ചെയ്യാനൊക്കെ അഡൾട്ട് സ്റ്റെം സെൽസ് ആണ് ഹെൽപ്പ് ചെയ്യുന്നത്. എക്സാമ്പിൾ, സ്കെലറ്റൽ മസിൽ റീജനറേഷൻ ആസ് എ റെസ്പോൺസ് ടു എക്സസൈസ് ഓർ ഇഞ്ചുറി. എക്സസൈസോ ഇഞ്ചുറിയുടെ ഒക്കെ ഭാഗമായിട്ട് സ്കെലറ്റൽ മസിൽ സെൽസിൻ്റെ റീജനറേഷനാണ് ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അഡൽട്ട് സ്റ്റെം സെൽസ് എവിടെയൊക്കെയാണുള്ളതെന്ന് നോക്കാം. ഒന്ന്, ഫസ്റ്റ് വൺ എന്നത് ബോൺ മാരോ സ്റ്റെം സെൽസ് ആൻഡ് എക്സാമ്പിൾസ് ആണ് അഡൽട്ട് സ്റ്റെം സെൽസിൻ്റെ. പിന്നെ പെരിഫറൽ ബ്ലഡ് സ്റ്റെം സെൽസ്, ന്യൂറോണൽ സ്റ്റെം സെൽസ്, മസിൽ സ്റ്റെം സെൽസ്, ലിവർ സ്റ്റെം സെൽസ് നോക്കി. ഇതെല്ലാം തന്നെ എന്താണ്? എന്തെങ്കിലുമൊക്കെ ഒരു ഓർഗനുമായി ബന്ധപ്പെട്ട സ്റ്റെം സെൽസ് ആണ് അല്ലേ. അപ്പോൾ ആ അഡൽട്ട് ബോഡിയിൽ അല്ലേ, അഡൽട്ട് ബോഡിയിൽ കാണപ്പെടുന്ന ഓർഗൻസിലെ സ്റ്റെം സെൽസ് ഫോർ എന്തിനാണ്? റീപ്ലേസ് അല്ലെങ്കിൽ റിപ്പയർ ഫംഗ്ഷനൊക്കെ ചെയ്യുന്നവരാണ് അഡൽട്ട് സ്റ്റെം സെൽസ് എന്ന് പറയുന്നത്. പാൻക്രിയാറ്റിക് സ്റ്റെം സെൽസ്, റീനൽ സ്റ്റെം സെൽസ്, കോമിയൽ ലിംബ സ്റ്റെം സെൽസ്, ഡെൻറ്റൽ പൾപ്പ്, ഇതെല്ലാം പറയുന്നത് എന്താണ്? ദ ഓൾ ആർ അഡൽട്ട് സ്റ്റെം സെൽസ് ആണ്. ഓക്കെ, അപ്പോൾ അഡൽട്ട് സ്റ്റെം സെൽസിന് ഒരു വളരെ ബെസ്റ്റ് എക്സാമ്പിളാണെന്ന് എന്തെന്ന് പറയുന്നത്? ഹെമറ്റോപോയിറ്റിക് സ്റ്റെം സെൽസ് എന്ന് പറയുന്നത്, ബോൺ മാരോയിൽ കാണുന്ന ഹെമറ്റോപോയിറ്റിക് സ്റ്റെം സെൽസ്. അവരെന്താ ചെയ്യുന്നത്? ഈ ഹെമറ്റോപോയിറ്റിക് സ്റ്റെം സെൽസിൽ നിന്ന് തന്നെ മൂന്ന് നാല് ടൈപ്പ് ഓഫ് സെൽസിനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ. ഹെമറ്റോപോയിറ്റിക് സ്റ്റെം സെൽസ് നിന്ന് ബ്ലാസ്റ്റോ ബേസോഫിൽസ് ഉണ്ട്, ന്യൂട്രോഫിൽസ് ഉണ്ട്, അതുപോലെ തന്നെ ലിംഫോസൈറ്റ്സ് ഉണ്ട്, ഈസിനോഫിൽസ് ഉണ്ട്, മാക്രോഫേജസ്, മോണോസൈറ്റ്സ്, പ്ലേറ്റ്ലെറ്റ്സ് എന്ന് വേണ്ട ബ്ലഡ് സെൽസിലുള്ള ഒരുവിധം എല്ലാ സെൽസിനെയും തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആരാണ്? ഹെമറ്റോപോയിറ്റിക് സ്റ്റെം സെൽസ് ആണ്. ഓക്കെ, അപ്പം സെർട്ടൺ സെർട്ടൺ സൈറ്റോകൈൻസിൻ്റെയും സിഗ്നലിംഗ് മോളിക്യൂൾസിൻ്റെയൊക്കെ ഹെൽപ്പോടെയാണ് ഇങ്ങനെ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് സെൽസായി മാറാൻ ഹെമറ്റോപോയിറ്റിക് സെൽസിന് പറ്റുന്നത്. ഓക്കെ, കോണ്ടെക്സ്റ്റിലും ആണ്. ഓക്കെ, ഇനി എംബ്രിയോണിക് വേഴ്സസ് അഡൽട്ട് സ്റ്റെം സെൽസ് നോക്കാം. അവർ തമ്മിലുള്ള കമ്പാരിസൺ,
embryonic stem cells എടുത്താൽ എന്താണ് പ്രത്യേകത അവർ ടോട്ടിപൊട്ടന്റ് ആണല്ലേ ഡിഫറൻഷ്യേറ്റ് ഇൻടു എനി സെൽ ടൈപ്പ് ഏത് സെൽ ടൈപ്പ് ആവാനുള്ള ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള കഴിവ് എംബ്രിയോണിക് സ്റ്റെം സെൽസിനുണ്ട് ലാർജ് നമ്പേഴ്സ് ക്യാൻ ബി ഹാർവെസ്റ്റഡ് ഫ്രം എംബ്രിയോസ് എംബ്രിയോസിൽ നിന്നും വളരെ ലാർജ് നമ്പേഴ്സ് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും എങ്ങനെയാണ് ഇൻവിട്രോ കൾച്ചറിങ് ഒക്കെ വഴി അല്ലേ പിന്നെ മേ കോസ് ഇമ്മ്യൂൺ റിജക്ഷൻ പൊട്ടൻഷ്യൽ ഫോർ അൺഡിസൈഡ് ട്യൂമർ ഫോർമേഷൻ പിന്നെ എന്താണ് ഹൈ എത്തിക്കൽ കോൺട്രവേഴ്സി അൺസേർട്ടൺ ലീഗൽ സ്റ്റാറ്റസ് ഒക്കെ തന്നെ എംബ്രിയോണിക് സ്റ്റെം സെൽസിൻ്റെ പേരിലും ഉണ്ട് ഇനി അഡൽട്ട് സ്റ്റെം സെൽസ് എടുത്താലോ മൾട്ടി അല്ലെങ്കിൽ പ്ലൂറി പൊട്ടൻ്റ് ആയിരിക്കും അവർ ടോട്ടി പൊട്ടൻ്റ് അല്ല ഓക്കെ ഡിഫറൻഷ്യേറ്റ് ഇൻറ്റു സം ടൈപ്പ് ഓഫ് സെൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സെൽ ടൈപ്പ് ആവാൻ മാത്രമേ നമ്മുടെ പ്ലൂറി പൊട്ടൻ്റ് ആയിട്ടുള്ള അഡൽട്ട് സ്റ്റെം സെൽസിന് പറ്റത്തുള്ളൂ എന്താണ് മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അഡൽട്ട് സ്റ്റെം സെൽസ് പ്ലൂറി പൊട്ടൻ്റ് ആണ് എംബ്രിയോണിക് സ്റ്റെം സെൽസ് എന്ന് പറയുന്നത് എന്താണ് ടോട്ടിപ്പൊട്ടനാണ് കാരണം അവരുടെ ഫേറ്റ് ഓൾറെഡി ഡിറ്റർമൈൻഡ് അല്ല ഓക്കെ ലിമിറ്റഡ് നമ്പേഴ്സ് മോർ ഡിഫിക്കൽട്ട് ടു ഐസൊലേറ്റ് ഇങ്ങനെ ഇപ്പോൾ ഒരു ലബോറട്ടറി കണ്ടീഷനിൽ ഒരു അഡൽട്ട് ഒരു ഓർഗനിൽ നിന്നൊക്കെ സെൽസ് ഐസൊലേറ്റ് ചെയ്ത് കൾച്ചർ ചെയ്ത് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടല്ലേ പക്ഷേ എന്താണ് എംബ്രിയോണിക് സ്റ്റെം സെൽസിന് എന്ത് ചെയ്യാൻ പറ്റും ലബോറട്ടറി കണ്ടീഷനിൽ ആദ്യം തൊട്ട് തന്നെ ആർട്ടിഫിഷ്യലായിട്ട് ഫെർട്ടിലൈസ് ചെയ്യിപ്പിച്ചിട്ട് എംബ്രിയോ ആക്കിയിട്ട് എംബ്രിയോയിൽ നിന്ന് ഇന്നർ മസിൽസിനെ നമുക്ക് ഐസൊലേറ്റ് ചെയ്ത് കൾച്ചർ ചെയ്യാൻ ഈസിയാണ് അല്ലേ പിന്നെ ലെസ് ലൈക്ലി ടു കോസ് ഇമ്മ്യൂൺ റിജക്ഷൻ സിൻസ് പേഷ്യൻസ് ഓൺ സെൽസ് ക്യാൻ ബി യൂസ്ഡ് ഇപ്പോൾ ആളുകളുടെ സെയിം സെൽസ് തന്നെ യൂസ് ചെയ്യാൻ പറ്റും ഇപ്പോൾ ഒരു ആക്സിഡൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ കാലിൽ കുറച്ച് തോലി പോയെന്ന് വെച്ചു അപ്പം നമ്മൾ എന്താണ് വേറെ ഭാഗത്തു നിന്നൊക്കെ സ്കിന്ന് നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക അല്ലേ സ്കിൻ വെട്ടിയിട്ട് നമ്മുടെ തന്നെ ബോഡിയിലുള്ള സ്കിൻ എടുത്തിട്ട് അവിടെ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാറുണ്ട് അല്ലേ അപ്പോൾ എന്താണ് റിജക്ഷൻ വരത്തില്ല ട്രാൻസ്പ്ലാന്റിനെ റിജക്റ്റ് ചെയ്തത് കാരണം നമ്മളെ തന്നെ അഡൽട്ടിലുള്ള അതേ സ്കിൻ എന്ന് പറയുന്ന എല്ലായിടത്തും സെയിം തന്നെ അല്ലേ അതിനെ റിജക്റ്റ് ചെയ്യത്തില്ല പക്ഷേ എന്താണ് ഈ എംബ്രിയോണിക് സ്റ്റെം സെൽസിൻ്റെ കേസിൽ എന്ത് ഇതിന് ചാൻസ് ഉണ്ട് റിജക്ഷന് ഇമ്മ്യൂൺ റിജക്ഷന് ചാൻസ് ഉണ്ട് പിന്നെ ലെസ് ലൈക്ലി ടു ഫോം ട്യൂമേഴ്സ് ആണ് അഡൽട്ട് സ്റ്റെം സെൽസ് ലെസ് മോറൽ ആൻഡ് ലീഗൽ അഡൽട്ട് സ്റ്റെം സെൽസിൻ്റെ കേസിൽ ഒരുപാട് ലീഗൽ കോൺട്രവേഴ്സിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ എത്തിക്കൽ ഇഷ്യൂസൊന്നും ഇല്ല അപ്പോൾ ഇതാണ് മെയിൻ ഡിഫറൻസ് ഇനി കൾട്ടിവേഷൻ ഓഫ് സ്റ്റെം സെൽസ് എംബ്രിയോണിക് സ്റ്റെം സെൽസ് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റും എംബ്രിയോണിക് സ്റ്റെം സെൽസിനെ പറ്റും ടിഷ്യു ഓർ അഡൽട്ട് സ്റ്റെം സെൽസിനെ പറ്റും ഇൻഡ്യൂസ്ഡ് പ്ലൂറിപൊട്ടൻ്റ് സ്റ്റെം സെൽസിനെ പറ്റും സൊമാറ്റിക് സെൽ ന്യൂക്ലിയർ ട്രാൻസ്ഫർ അഥവാ തെറാപ്യൂട്ടിക് ക്ലോണിങ് എല്ലാം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഈ സ്റ്റെം സെൽസ് വഴി ചെയ്യാൻ പറ്റും എംബ്രിയോണിക് സ്റ്റെം സെൽ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എംബ്രിയോണിക് സ്റ്റെം സെൽ എന്ന് പറയുമ്പോൾ ബ്ലാസ്റ്റോസിസിൻ്റെ ഇന്നർ മാസ് സെൽ ഇന്നർ സെൽ മാസിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യുന്ന സെൽസാണ് അത് പിന്നീട് എന്താണ് ഫ്ലൂയിഡ് ന്യൂട്രിയൻ അതായത് കൾച്ചർ മീഡിയയിൽ നമ്മൾ വളർത്തുകയാണ് ചെയ്യുന്നത് പിന്നെ ഈ പ്ലൂറിപൊട്ടൻ്റ് സ്റ്റെം സെൽസിന് എന്തിനുള്ള കഴിവുണ്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പല പല ടൈപ്പ് ഓഫ് സെൽസായാൽ പറ്റും പക്ഷേ എല്ലാ ടൈപ്പ് ഓഫ് സെൽസും ആവാൻ പറ്റത്തില്ല ഒരു എംബ്രിയോയുടെ എല്ലാ ടൈപ്പ് ഓഫ് സെൽസും ജനറേറ്റ് ചെയ്യാൻ ഫ്ലൂറിപൊട്ടൻ്റ് സ്റ്റെം സെൽസിന് പറ്റത്തില്ല സ്റ്റെം സെൽ വർക്ക് മേ ബൈപ്പാസ് ഒബ്ജെക്ഷൻ ഓർ എത്തിക്കൽ ഇഷ്യൂസ് ഒക്കെ ബൈപ്പാസ് ചെയ്യാൻ സ്റ്റെം സെൽ വർക്കിന് പറ്റും സ്റ്റഡീസ് ഷോ ദാറ്റ് ദ പോസിബിലിറ്റി ഓഫ് കളക്ടിങ് സ്റ്റെം സെൽസ് വിത്തൗട്ട് ഡിസ്ട്രോയിങ് വയബിൾ ഹ്യൂമൻ എംബ്രിയോസ് അതുപോലെ ഇതായത് ഇപ്പോൾ വയബിൾ ഹ്യൂമൻ എംബ്രിയോസിനെയൊക്കെ ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ എംബ്രിയോ സ്റ്റെം സെൽസിനെ എടുക്കുന്നത് പക്ഷെ ഇപ്പോൾ റീസെൻറ്റ് സ്റ്റഡീസ് കാണിക്കുന്നുണ്ട് എന്താണ് എംബ്രിയോസിനെ നശിപ്പിക്കാതെ തന്നെ തന്നെ നമുക്ക് വയബിൾ ആയിട്ടുള്ള അല്ല സോറി നശിപ്പിക്കാതെ തന്നെ നമുക്ക് സ്റ്റെം സെൽസിനെ ഐസൊലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മളിപ്പം റീസെൻ്റ് സ്റ്റഡീസൊക്കെ പുറത്തുവിടുന്നുണ്ട് ഓക്കെ ഇതൊക്കെ നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞാണ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇതൊന്നുമില്ല പിന്നെ എന്താണ് ക്രിയേറ്റിംഗ് എംബ്രിയോസ് ദാറ്റ് കനോട്ട് ഡെവലപ്പ് അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ ഒരു കുഞ്ഞായി മാറാൻ പറ്റുന്ന ഒരു എംബ്രിയോ അല്ല അങ്ങനെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും അതിൽ നിന്ന് നമുക്ക് സ്റ്റെം സെൽസിനെ ഐസൊലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ ഇപ്പോൾ ഒരു ഒരു ഹെൽത്തി ആയിട്ടുള്ള എംബ്രിയാണ് അതിൽ നിന്ന് സെൽസിനെ ഐസൊലേറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ഒരു എത്തിക്കൽ പ്രോബ്ലം വരുന്നത് അങ്ങനെ ആവേണ്ട ഒരു എംബ്രിയോ ആണ് ഒരു അതെ എംബ്രിയോ ആണ് അപ്പോൾ അതിനെ നശിപ്പിച്ചു എന്നുള്ളൊരു ഇത് വരുമല്ലോ അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് എംബ്രിയോ ഡെവലപ്പ് ചെയ്യാത്ത എംബ്രിയോസിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്തിനു വേണ്ടിയിട്ടാണ് ഈ സ്റ്റെം സെൽസിനെ ഐസൊലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൾച്ചർ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് എംബ്രിയോസിനെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട് റീസെൻ്റ് റിസർച്ചാണ് ഇതൊക്കെ ഈ സ്റ്റെം സെൽ തെറാപ്പി എന്താന്ന് നോക്കാം സ്റ്റെം സെൽ തെറാപ്പി ഈസ് ഇൻട്രൊഡക്ഷൻ
is introduction of new adult stem cells into damaged tissue in order to treat disease or injury. അതായത് ന്യൂ അഡൽട്ട് സ്റ്റെം സെൽസിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡാമേജ്ഡ് ആയിട്ടുള്ള ഒരു ടിഷ്യൂവിലേക്ക് എന്ത് ചെയ്യുന്നു, ഇഞ്ചെക്ട് ചെയ്യുന്നു അല്ലെ, ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. എന്തിനാണ്? ട്രീറ്റ് ഡിസീസിനെ ക്യൂർ ചെയ്യാനാവാം, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും ഇഞ്ചുറിയെ ക്യൂർ ചെയ്യാനാവാം. ഇപ്പം എന്തെങ്കിലും ഒരു അസുഖം പറ്റി എന്തെങ്കിലും ഒരു ഓർഗൻ ഡാമേജ്ഡ് ആയെന്ന് വെച്ചോ, ആ ഓർഗൻ്റെ കുറച്ച് ടിഷ്യൂസ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ ഈ അഡൾട്ട് സ്റ്റെം സെൽസിന് നമ്മൾ അവിടെ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആ ടിഷ്യൂവിനെ റീജനറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ദ എബിലിറ്റി ഓഫ് സ്റ്റെം സെൽസ് ടു സെൽഫ് റിന്യൂവൽ ആൻഡ് ഗീവ് റൈസ് ടു ഡിഫറെൻ്റ് സെൽസ് ദാറ്റ് കെറ്റ് പൊട്ടൻഷ്യലി റീപ്ലേസ് ഡിസീസ്ഡ് ആൻഡ് ഡാമേജ്ഡ് ഏരിയാസ് ഇൻ ബോഡി വിത്ത് മിനിമൽ റിസ്ക് ഓഫ് റിജക്ഷൻ ആൻഡ് സൈഡ് എഫക്ട്സ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എ നമ്പർ ഓഫ് സ്റ്റെം സെൽ തെറാപ്പീസ് എക്സിസ്റ്റ് ബട്ട് മോസ്റ്റ് ആർ അറ്റ് എക്സ്പെരിമെൻ്റൽ സ്റ്റേജസ് കോസ്റ്റ്ലി ഓർ കോൺട്രോവേഴ്സിൽ. ഒരുപാട് സ്റ്റെം സെൽ തെറാപ്പീസ് ഒക്കെ റിസർച്ച് അണ്ടർ റിസർച്ച് ആണ്. അതെന്താണ്, എക്സ്പെരിമെൻ്റൽ സ്റ്റേജസിലാണ് മിക്കതും, അതുപോലെ തന്നെ പലതും കോസ്റ്റ്ലി ആണ്, നല്ല കോൺട്രവേഴ്സിലൊക്കെയാണ്. ഓക്കെ, ഇനി വാട്ട് ഡിസീസ് ക്യാൻ ബി ക്യൂർഡ് ബൈ സ്റ്റെം സെൽ തെറാപ്പീസ്. ഏതൊക്കെ ഡിസീസിനാണ് നമുക്ക് സ്റ്റെം സെൽ തെറാപ്പി യൂസ് ചെയ്യാൻ പറ്റുന്നത്? എനി ഡിസീസ് ഇൻ വിച്ച് ദർ ഈസ് ടിഷ്യൂ ഡീജനറേഷൻ ക്യാൻ ബി എ പൊട്ടൻഷ്യൽ കാൻഡിഡേറ്റ് ഫോർ സ്റ്റെം സെൽ തെറാപ്പീസ്. അതായത് ഏത് ഡിസീസ് ആണെങ്കിലും ടിഷ്യൂ ഡീജനറേഷൻ ആവശ്യമുള്ള ഏതൊരു ഡിസീസ് ആണെങ്കിലും അവിടെ നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും, ഈ സ്റ്റെം സെൽ തെറാപ്പി യൂസ് ചെയ്യാം. എന്താണ് സ്റ്റെം സെൽ തെറാപ്പി? അവിടെ എന്താണ്, അഡൾട്ട് സ്റ്റെം സെൽസിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യല്ലേ ചെയ്യുന്നത്, ഡാമേജ്ഡ് അല്ലെങ്കിൽ ഇഞ്ചുർഡ് ആയിട്ടുള്ള സെൽസിൽ. അതാണ് പറയുന്നത്, ഏത് ഡിസീസ് ആണെങ്കിലും ടിഷ്യൂ ഡീജനറേഷൻ ആവശ്യമുള്ളൊരു ഡിസീസ് ആണെങ്കിൽ അവിടെ നമുക്ക് സ്റ്റെം സെൽ തെറാപ്പി യൂസ് ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അൽഷിമേഴ്സ് ഡിസീസ്, അവിടെ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ബ്രെയിൻ സെൽസ് ഡാമേജ് സംഭവിക്കുകയാണ് അല്ലേ. അപ്പോൾ അവിടെ എന്തെയും പറ്റും, നമുക്ക് പുതിയ ബ്രെയിൻ സെൽസിനെ സ്റ്റെം സെൽസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അൽഷിമേഴ്സ് ഡിസീസ് ക്യൂർ ചെയ്യുക. അതുപോലെ തന്നെ പാർക്കിൻസൺസ് ഡിസീസ്, അത് നെർവ് സെൽസിനാണല്ലേ പ്രശ്നം. സ്പൈനൽ കോഡ് ഇഞ്ചുറി, ഹാർട്ട് ഡിസീസ്, സിവിയർ ബേൺസ്, ഡയബറ്റിക്സ്, ഇതിനെല്ലാം തന്നെ നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും, ഈ സ്റ്റെം സെൽ തെറാപ്പി യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഡയബറ്റിക് എന്ന് പറയുമ്പോൾ എന്താണ്, പാൻക്രിയാറ്റിക് സെൽസിനെയൊക്കെ, ഡാമേജ്ഡ് ആയിട്ടുള്ള പാൻക്രിയാറ്റിക് സെൽസിനെ നമുക്ക് മാറ്റിയിട്ട്, ആൽഫ സെൽസ് ബീറ്റ സെൽസിനെ മാറ്റിയിട്ട് നമുക്ക് നല്ലൊരു സെൽസിനെ അല്ലേ, ആൽഫ സെൽസ് ഗ്ലൂക്കോകോണിനെ പ്രൊഡ്യൂസ് ചെയ്യും, ബീറ്റ സെൽസ് അല്ലേ ഇൻസുലിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ബീറ്റ സെൽസ് ഡാമേജ്ഡ് ആണെങ്കിൽ ബീറ്റ സെൽസിനെ മാറ്റിയിട്ട് പുതിയ സെൽസിനെ നമുക്കവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് ഡിസീസിനെ ക്യൂർ ചെയ്യാൻ പറ്റും. ഇനി അടുത്തതെന്ന് പറയുന്നത്, ഈ എംബ്രിയോണിക് സ്റ്റെം സെൽ എന്ന് പറയുന്ന ഒരു കോൺട്രോവേഴ്സിയാണ് അല്ലേ. ദർ ഈസ് വൈഡ് സ്പ്രെഡ് കോൺട്രോവേഴ്സി ഓവർ ദ യൂസ് ഓഫ് ഹ്യൂമൻ എംബ്രിയോണിക് സ്റ്റെം സെൽസ്. ഈ ഹ്യൂമൻ എംബ്രിയോണിക് സ്റ്റെം സെൽസ് യൂസ് ചെയ്യുന്നത് ഒരു വൈഡ് കോൺട്രോവേഴ്സിയാണ്. ദിസ് കോൺട്രോവേഴ്സി പ്രൈമലി ടാർഗറ്റ്സ് ദ ടെക്നിക്സ് യൂസ് ടു ഡിറൈവ് ന്യൂ എംബ്രിയോണിക് സ്റ്റെം സെൽ ലൈൻസ് വിച്ച് ഓഫൺ റിക്വസ്റ്റ് ഡിസ്ട്രക്ഷൻ ഓഫ് ബ്ലാസ്റ്റോസിസ്റ്റ്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു എന്ത് കാരണമാണ് കോൺട്രവേഴ്സിലാവാൻ കാരണം, ഹ്യൂമൻ എംബ്രിയോണിക് സ്റ്റെം സെൽസ് എടുക്കുന്നത് കാരണം ആ ബ്ലാസ്റ്റോസിസ്റ്റ് അല്ലെങ്കിൽ ആ എംബ്രിയോ നശിച്ചു പോകുന്നു എന്നൊരു കാര്യമാണ് ഇവർ ഒരു കോൺട്രവേഴ്സൽ ടോപ്പിക്കായിട്ട് പറയുന്നത്. അറ്റ് പ്രസന്റ് ദേർ ആർ ആൾട്ടർനേറ്റീവ് സോഴ്സസ് ഫോർ സ്റ്റെം സെൽസ് വിച്ച് ഹാവ് അച്ചീവ്ഡ് കൺസിഡറബിൾ സക്സസ് വെൻ യൂസ്ഡ് ആസ് മെഡിക്കൽ തെറാപ്പീസ്. ദീസ് ആൾട്ടർനേറ്റീവ്സ് ഡു നോട്ട് റിക്വയർ ദ ഡിസ്ട്രക്ഷൻ ഓഫ് ആൻ എംബ്രിയോ. അതിന് ഡിസ്ട്രക്ഷൻ ഓഫ് എംബ്രിയോ ആവശ്യമില്ല. ഇപ്പം ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു എന്തൊക്കെയാണെന്ന്. സച്ച് ആസ് ദ യൂസ് ഓഫ് അംബിലിക്കൽ കോഡ്, ബ്ലഡ്, മിൽക്കി ടീത്ത് സ്റ്റെം സെൽസ്, ബോൺ മാരോ സ്റ്റെം സെൽസ്, ഓർ യൂസിങ് ഇൻഡ്യൂസ്ഡ് പ്ലൂറിപൊട്ടൻറ്റ് സ്റ്റെം സെൽസ്. ഇപ്പം ഇൻഡ്യൂസ്ഡ് പ്ലൂറിപൊട്ടൻറ്റ് സ്റ്റെം സെൽസ് ഒക്കെ യൂസ് ചെയ്യുന്നത് കാരണം നമുക്ക് എന്തിൻ്റെ ആവശ്യമില്ല, എംബ്രിയോയെ കൊല്ലേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഈ സ്റ്റെം സെൽസിന്, ഈ എംബ്രിയോണിക് സ്റ്റെം സെൽസ് എന്താണ് ഒരു ആൾട്ടർനേറ്റീവ് ആയിട്ട് പല പല സോഴ്സസ് ഓഫ് സെൽസും ഇപ്പോൾ പുതിയതായിട്ട് അവൈലബിൾ ആണ്. ഓക്കെ, ഹവവർ നോൺ എംബ്രിയോണിക് സ്റ്റെം സെൽസ് മേ ഹാവ് ലിമിറ്റേഷൻസ്. എത്ര ഒക്കെ പറഞ്ഞിരുന്നാലും ഈ ഇപ്പോൾ പറയുന്ന ഈ അംബിലിക്കൽ കോഡ്, ബ്ലഡ്, മിൽക്ക്, ടീത്ത് സ്റ്റെം സെൽസ്, ഇവർക്കെല്ലാം തന്നെ എന്താണ് അവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലേ. എങ്ങനെയൊക്കെയാണെങ്കിലും എംബ്രിയോണിക് സ്റ്റെം സെൽസ് ആണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി എത്തിക്കൽ ഡിബേറ്റ് നോക്കാം. എന്തൊക്കെയാണ് എംബ്രിയോണിക് സ്റ്റെം സെൽസ് റിസർച്ചിനെ ഫേവർ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് നോക്കാം. എംബ്രിയോണിക് സ്റ്റെം സെൽ റിസർച്ച് ഫുൾഫിൽസ് ദ എത്തിക്കൽ ഒബ്ലിഗേഷൻ ടു അലിവേറ്റ് ഹ്യൂമൻ സഫറിങ്. സിൻസ് എക്സസ് IVF embryos will be discarded anyway, is it
isn't it better that they have been used valuable research ഇപ്പോൾ ഒരുപാട് IVF ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് എംബ്രിയോസ് ആണല്ലേ അൺസക്സസ്ഫുൾ ആവുന്നത് പ്രഗ്നൻസി IVF ൽ ചെയ്യുന്നത് വളരെ കുറവ് മാത്രമാണ് നമുക്കിപ്പോൾ സക്സസീവ് റേറ്റ് എന്ന് പറയുന്നത് അപ്പം അങ്ങനെയുള്ള എംബ്രിയോസ് എല്ലാം എന്താ ചെയ്യുന്നത് വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നല്ലേ അപ്പം അങ്ങനെയുള്ള എംബ്രിയോസിനെ എടുത്ത് നമുക്ക് സ്റ്റെം സെൽസ് ഐസൊലേറ്റ് ചെയ്യുക എന്താണ് റിസർച്ചിന് വേണ്ടിയിട്ട് യൂസ് ചെയ്താൽ അതൊരു വാല്യുബിൾ സോഴ്സ് ആയിരിക്കും അല്ലേ പിന്നെയോ തെറാപ്യൂട്ടിക് ക്ലോണിംഗ് പ്രൊഡ്യൂസേഴ്സ് സെൽസ് ഇൻ എ പെട്രി ഡിഷ് നോട്ട് ഇൻ നോട്ട് എ പ്രഗ്നൻസി അതുപോലെ തെറാപ്യൂട്ടിക് ആയിട്ടുള്ള ക്ലോണിങ് വഴി നമുക്കൊരു പ്രഗ്നൻസി അല്ല നമ്മളവിടെ ഫോം ചെയ്യുന്നത് ഇപ്പോൾ കണ്ടല്ലോ എംബ്രിയോണിക് സ്റ്റെം സെൽസ് എല്ലാത്തിനെയും തന്നെ നമ്മൾ കൾച്ചർ കണ്ടീഷനിലെ ഡിഷിലാണ് വളർത്തുന്നത് അപ്പോൾ അതൊരു വലിയൊരു മാറ്റർ ഓഫ് ഡിസ്പ്യൂട്ട് ആവേണ്ട കാര്യമില്ല എല്ലാവരും എംബ്രിയോണിക് സ്റ്റെം സെൽസിനെ പ്രഗ്നൻസി ആയിട്ട് കോറിലേറ്റ് ചെയ്തിട്ടാണ് പറയുന്നത് അപ്പോൾ അതാണ് എത്തിക്കൽ ഇഷ്യൂ മെയിനായിട്ട് കാരണം പിന്നെ എഗൈൻസ്റ്റ് എംബ്രിയോണിക് സ്റ്റെം സെൽ റിസർച്ചിന് എഗൈൻസ്റ്റ് ആയിട്ട് എന്തൊക്കെയാണ് പോയിന്റ് ഉള്ളത് ഇൻ എംബ്രിയോണിക് സ്റ്റെം സെൽസ് ആർ ടേക്കൺ ഫ്രം എ ഹ്യൂമൻ ബ്ലാസ്റ്റോസിസ്റ്റ് വിച്ച് ഈസ് ദെൻ ഡിസ്ട്രോയ്ഡ് ദിസ് എമൗണ്ട്സ് ടു ബർഡർ ഓക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ബ്ലാസ്റ്റോസിസ്റ്റിൽ നിന്നാണ് എടുക്കുന്നത് ഇന്നർ സെൽ മാസ് എടുത്തു കഴിഞ്ഞാൽ ബ്ലാസ്റ്റോസിസ്റ്റ് നശിച്ചു പോകും അതൊരു മർഡറായിട്ടാണ് ഭൂരിഭാഗം ആളുകളും കാണുന്നത് പിന്നെ ദെർ ഈസ് എ റിസ്ക് ഓഫ് കൊമേഴ്ഷ്യൽ എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് ദി ഹ്യൂമൻ പാർട്ടിസിപ്പൻസ് ഇൻ എംബ്രിയോണിക് സ്റ്റെം സെൽ റിസർച്ച് അതായത് വളരെ റിസ്ക്കാണ് കൊമേഴ്ഷ്യലായിട്ട് വളരെ റിസ്ക് ഫാക്ടറുണ്ട് ഈ എംബ്രിയോണിക് സ്റ്റെം സെൽ റിസർച്ചിൽ പിന്നെയോ ഇറ്റ് വിൽ ലീഡ് ടു റീപ്രൊഡക്റ്റീവ് ക്ലോണിങ് ഇത് റീപ്രൊഡക്റ്റീവ് ക്ലോണിങ്ങിന് ഒരു കാരണമാകാൻ പറ്റുന്ന ഒരു ഇതാണ് എംബ്രിയോണിക് സ്റ്റെം സെൽ റിസർച്ച് എന്ന് പറയുന്നത് അല്ലേ പല ലാബുകളും ചൈനയിലൊക്കെ പല ലാബുകളും നമുക്കറിയില്ല ആ ലാബുകളിലൊക്കെ എന്താ നടക്കുന്നതെന്ന് പോലും അറിയത്തില്ല കാരണം എന്താ അവരുടെ എല്ലാം കയ്യിൽ എന്തുകൊണ്ട് ഈ നല്ല ഫെസിലിറ്റീസ് ഉണ്ട് വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ് അപ്പോൾ അവരെന്താ ചെയ്യുന്നത് ഈ എംബ്രിയോണിക് സ്റ്റെം സെൽസിനെ ഐസൊലേറ്റ് ചെയ്തിട്ട് പുതിയൊരു ഹ്യൂമൻ ക്ലോണിങ് വഴി ഒരു പുതിയ ഹ്യൂമനെ തന്നെ ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അല്ലേ അപ്പോൾ അതെന്ന് പറയുന്നത് എന്താണ് ഈ എംബ്രിയോണിക് സ്റ്റെം സെൽസിൻ്റെ ഒരു എന്താണ് ഒരു പ്രോബ്ലം ആണ് അല്ലേ അതിപ്പം നമ്മൾ എംബ്രിയോണിക് സ്റ്റെം സെൽസ് എങ്ങനെ എന്ത് കാര്യത്തിന് യൂസ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും ഓരോന്ന് ഇപ്പം ആളുകൾ അങ്ങനെയുള്ള ക്ലോണിങ് ഒക്കെ ചെയ്യുന്നവരെന്താണ് അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയിലാണ് അത് ചെയ്യുന്നത് പക്ഷേ ഈ എംബ്രിയോണിക് സ്റ്റെം സെൽസ് പല ഡിസീസസിനും ക്യൂർ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതും വളരെ നല്ലൊരു കാര്യമാണ് അപ്പം നമുക്ക് രണ്ടും ഉണ്ടെന്ന് പറയാം എംബ്രിയോണിക് സ്റ്റെം സെൽസിന് ബോത്ത് എന്താണ് ബോത്ത് പ്രോൺസ് ആൻഡ് കോൺസ് ഉണ്ടെന്ന് പറയാം ഓക്കെ അപ്പോൾ ഇത്രയാണ് സ്റ്റെം സെൽ തെറാപ്പി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നിങ്ങൾക്ക് ഇത്രയൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടില്ല പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റിൽ വളരെ ബ്രീഫായിട്ട് വളരെ ഡെപ്തിലൊന്നും പോവാതെ ജസ്റ്റ് സർഫസിലൂടെ അങ്ങ് പോയേക്കും അപ്പോൾ അങ്ങനെ വായിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് എടുത്തത് മനസ്സിലായത് ഏതെങ്കിലും ടോപ്പിക്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കണം ഓക്കെ അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പ്രീനേറ്റൽ ഡയഗ്നോസിസും കൂടെ നോക്കാം ഓക്കെ പ്രീനേറ്റൽ ഡയഗ്നോസിസ് സ്റ്റാർട്ട് ചെയ്യാം ഓക്കെ താങ്ക് യു